എൻ്റെ മുഖത്തിലെ മൊഴികൾ 8ാം ഭാഗത്തു നിന്ന് സെലക്ട് ചെയ്ത ചില കാവ്യശകലങ്ങൾ ഞാനിവിടെ ചൊല്ലുന്നു. 1. സുനിശ്ചിതം. ജീവിത യാഥാർത്ഥ്യങ്ങൾ തുറച്ചു നോക്കും വേളയിൽ പതറാതെ പ്രവർത്തിച്ചാൽ വിജയം സുനിശ്ചിതം ഓർക്ക. 2. ജീവിത വൃക്ഷം. മോഹന പ്രതീക്ഷയിൽ ജീവിതവൃക്ഷം പൂക്കണം, കായ്ക്കണം, പിന്നെയും തളിർത്തുല്ലസിക്കണം. 3. കനകച്ചിലങ്ക. കവിതയെ നിൻ കനവിൽ കാണുന്ന കനകച്ചിലങ്ക കിലുക്കി നർത്തനമാടൂ എൻ മനതാരിൽ, ചടുല നടനമാടൂ സാമോദം നീ. 4. യാത്ര. കാലരഥം ഉരുളുന്ന അനശ്വര ജീവിതഗാനം പാടി അവിരാമം അനുസ്യൂതം നിരുപമീ അനന്തയാത്ര. 5. മാനവ ഹൃദയം. കാരുണ്യക്കടലാകണം ഓരോ മാനവ ഹൃദയവും. ചേർത്തു പിടിക്കൂ ദുഃഖിതരെ ആവോളം എള്ളോളമെങ്കിലും. 6. ആനന്ദം. അനുഭൂതിയിൽ നിറയും ജീവിതം. പൂത്തുല്ലസിക്കും മുല്ലവള്ളി തന്നെ. സഹൃദയ പൂമ്പാറ്റകൾ പറന്നെത്തിടും സാഹിത്യമടു നുകർന്നാനന്ദിക്കുവാൻ. 7. സ്വാർത്ഥമതികൾ. ക്ഷണിക ജീവിതം പോലും ശാശ്വതമാക്കും മനീഷികൾ. ദീർഘകാല ജീവിതവും നശ്വരമാക്കും സ്വാർത്ഥമതികൾ. 8. ചിട്ടവട്ടങ്ങൾ. അടുക്കും ചിട്ടയുമില്ലാത്തവർ പൊതുവിൽ സാഹിത്യ നായകരേവരും. മനസ്സ് ഭാവനയിൽ ലയിക്കുമ്പോൾ ചിട്ടവട്ടങ്ങൾ പാലിക്കുവതെങ്ങനെ? 9. അകം ഭാവം. ഒരു വിത്തിൽ മുളയ്ക്കുന്നരയാൽ ഒരണുവിൽ പിറക്കുന്ന ഒരു ജീവൻ. ചെറുതിൽ തുടങ്ങി ചെറുതാകുന്നിതാണ് ജീവിതം, ഓർത്തു നോക്കുക. 10. തിരിച്ചറിവ്. ആത്മവിശ്വാസം വേണമേവർക്കും. സ്വന്തം ശക്തിയും ദൗർബല്യവും തിരിച്ചറിഞ്ഞ് ജീവിച്ചിടുക നാം. എല്ലാം തികഞ്ഞവരായിട്ട് ആരുമില്ലല്ലോ. 11. താലി. നിരുപമേ നിന്നഴകിൻ പൂത്താലിയിൽ നിറയും അനുരാഗ മുത്തുമണികൾ തൻ ശോഭ എത്ര അനുപമം സുന്ദരി. 12. പാഠം. നിത്യവും പഠിക്കുക മരണം വരെയും നാം. ആസന്ന മരണത്തിലും പാഠം പഠിച്ചിടുക. 13. തൂലിക. ലോകമുറങ്ങുമ്പോൾ തൂലിക ചലിക്കുന്നു നാളത്തെ ലോകത്തിൻ ദിശ നിർണയിക്കുവാൻ. 14. പ്രതിബിംബം. നറുനിലാവിൽ കാണാം പ്രകൃതിതൻ പരിശുദ്ധി. കൂരിരുട്ടിൽ ദർശിക്കാം പ്രകൃതിതൻ നിഗൂഢത. 15. മുദ്ര. പരനന്മ കാക്ഷിക്കുവോർക്ക് നിദ്രയെന്നും ഭദ്രമായിരിക്കും. ദുഷ്ടബുദ്ധികൾക്ക് ഉറക്കം വരില്ല. നിദ്ര സന്മനസ്സിൻ്റെ മുദ്ര തന്നെ. 16. പുരോഗതി. നേരത്തെ ഉറങ്ങുക, കാലത്തെ ഉണരുക, പാടത്തേക്കിറങ്ങുക, കർമ്മോത്സുകരാകുക. 17. നാണം. പുലരിപ്പെൺ നാണം തുഷാരബിന്ദുവിൽ കാണാം. റോസാപ്പെണ്ണിൻ തുടുത്ത മുഖം രതനമുല്ലമൊട്ടാൽ ശോഭിതം. 18. ലഹരി. കാവ്യസുധാലഹരി പാനം ചെയ്യും സഹൃദയൻ കരകാണാക്കടൽ നീന്തി ആനന്ദ ലഹരിയിൽ ആറാടും. 19. ആലിംഗനം. കർമ്മപഥത്തിൽ സഞ്ചരിക്കുവോരെ ഭാഗ്യം അപ്രതീക്ഷിതം കെട്ടിപ്പുണരുന്നു. കർമ്മസാഫല്യമാണ് ഭാഗ്യമെന്ന് നിർണയിച്ചാൽ അതിൽ തെറ്റില്ല ശേഷവും.